ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ചുമ, കഫക്കെട്ട് ഇത് ടപ്പേന്ന് നിൽക്കാനായിട്ട് ഒരു ഒറ്റമൂലി പറഞ്ഞു തരട്ടെ. വേറെ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സവാള അല്ലെങ്കിൽ ചുമന്നുള്ളി, ഇത് രണ്ടിലേതായാലും പറ്റും. ചുമന്നുള്ളി ആയിരിക്കും കുറച്ചുകൂടെ എഫക്റ്റീവ്. ഇത് കുട്ടികൾക്കും കഴിക്കാം, മുതിർന്നവർക്കും കഴിക്കാം. യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കെട്ടിയതുപോലെ ചുമ നിൽക്കാനും കഫം എല്ലാം ഉരുകി പോകാനും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യം ഞാനിവിടെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഈ സവാളയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒന്ന് ക്ലീനാക്കി എടുക്കാം. ചുമന്നുള്ളി, ചെറിയ ഉള്ളിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 4-5 ചുമന്നുള്ളി എടുക്കണം. സവാള ആണെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ സവാള എടുത്താൽ മതി. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. മുറിക്കുന്നതിന് മുമ്പ് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു ചെറിയ ലൈറ്റ് ചൂടുവെള്ളത്തിലൊന്ന് കഴുകണം കേട്ടോ. കഴുകിയിട്ട് വേണം നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാൻ. എന്നിട്ട് ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരേ ഒരു സാധനം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാനുണ്ട്. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണിത്. ഇതിനൊരു 1-2 സ്പൂൺ ജ്യൂസേ ഉണ്ടാകുള്ളൂ. അത് ഒറ്റ വലിക്കങ്ങ് കുടിച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരേ ഒരു ഗ്രാമ്പു. ഇത് കണ്ടോ, ഒറ്റ ഗ്രാമ്പു ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ഒന്നും ചേർക്കാതെ ഇത് ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് നമുക്ക് അരിച്ചതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കണം. അപ്പം സവാള, ഞാനിപ്പോൾ ഒരു ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. ചുവന്നുള്ളി ആണെങ്കിൽ ഒരു 4-5 ചുവന്നുള്ളി എടുക്കാം. അതിലേക്ക് ഒരു ഗ്രാമ്പും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് നമ്മൾ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കുത്തി നന്നായിട്ടൊന്ന് അതിനെ സ്മാഷ് ചെയ്താലും മതി. എന്നാൽ നമ്മൾ മിക്സിക്കകത്തിട്ട് അടിക്കുമ്പോഴായിരിക്കുമല്ലോ നല്ലപോലെ നമുക്ക് ജ്യൂസ് കിട്ടുക. എന്നിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഇത് പെട്ടെന്ന് തന്നെ ചെയ്യണം. നമ്മുടെ സവാള അല്ലെങ്കിൽ ഉള്ളിയുടെ ഗ്യാസ് ഒന്നും പോകരുത്. പെട്ടെന്ന് തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് ഇതുപോലെ നമ്മളൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് ഈ ജ്യൂസ് നമുക്ക് മാക്സിമം 1-1.5 സ്പൂണ് ജ്യൂസേ കിട്ടുകയുള്ളൂ. എന്നിട്ട് ഇത് ഒറ്റ വലിക്കങ്ങ് കുടിക്കണം. കുടിച്ചിട്ട് നമ്മൾ, ചിലർക്ക് ഛർദ്ദിക്കാൻ വരും. ഛർദ്ദിക്കുമ്പം നമ്മുടെ ഈ നെഞ്ചിനകത്ത് കെട്ടിക്കിടക്കുന്ന കഫം എല്ലാം പുറത്തു പോകും. ഒരു എരിച്ചിലൊക്കെ തോന്നും. കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്കും ഇത് കൊടുക്കാം. രാവിലെ വെറും വയറ്റിലും കഴിക്കണം. പിന്നെ വൈകുന്നേരം 1 പ്രാവശ്യം, 2 പ്രാവശ്യം മതി കേട്ടോ. ഇനി ഒരു സിമ്പിളൊരു മരുന്ന് പറഞ്ഞുതരാം. ഇതുപോലെ ഒരു ചെറിയ സവാള എടുക്കുക. ഇതിന് സവാള ആയിരിക്കും നല്ലത്. ഒരു ചെറിയ സവാള എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്കിപ്പോൾ കെമിക്കൽസ് ഇതൊക്കെ ഈ സവാളയിലെ ഉള്ളിലൊക്കെ അടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മരുന്ന് ചെയ്യുമല്ലേ. അപ്പം ഇതുപോലെ തൊലിയൊക്കെ എടുത്തിട്ട് ഒരു ലൈറ്റ് ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് ഈ സവാളനെ ഇതുപോലെ ഒന്ന് മുറിക്കണം. നടുവേന്ന് മുറിച്ചിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു അല്ലി ഇതുപോലെ എടുക്കണം. ഇത് നമുക്ക് ഇപ്പോൾ രാത്രിയിലൊക്കെ നമ്മൾ കിടന്ന് കഴിയുമ്പോൾ കുത്തി ചുമ വരും. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നമ്മൾ എന്ത് ചെയ്താലും ആ ചുമ അങ്ങ് പോകില്ല. അപ്പോൾ ഇതുപോലെ ഒരു ഇതള് ഉള്ളി അല്ലെങ്കിൽ സവാള ഇതുപോലെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ശർക്കര ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കണം. ഇത് ഞാനിപ്പോൾ ഒന്ന് ചിരണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് കൽക്കണ്ടമായാലും പറ്റും. ശർക്കര ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇല്ലെങ്കിൽ ശർക്കര വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ ഇത് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ വായിൽ വെച്ചിട്ട് നന്നായിട്ട് ചവച്ചരച്ച് അതങ്ങ് ഇറക്കിയാൽ മതി. പിടിച്ച് കെട്ടിയതുപോലെ ചുമ നിൽക്കും. പിന്നെ നമ്മുടെ കഫമൊക്കെ നന്നായിട്ട് ഇളകി പോവുകയും ചെയ്തു. ഇത് നമുക്കൊരു എമർജൻസി ആയിട്ട് നമുക്കിപ്പം ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു മരുന്നാണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.